ഹായ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണെന്ന് നോക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് ബ്രാൻഡ് ഫൗണ്ടേഷൻസ് എടുത്തിട്ടുണ്ട് അപ്പോൾ ഫസ്റ്റ് നമ്മൾ ലാക്മി ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് ദെൻ സെക്കൻഡ് നമ്മുടെ വൈറൽ ആയിട്ടുള്ള സുനിഷ ഫൗണ്ടേഷൻ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കമ്പാരിസൺ പ്രൈസ് വൈസ് നോക്കാം പ്രൈസ് വൈസ് നമുക്ക് നോക്കുമ്പം ഇത് കുറച്ചൊരു ലിറ്റിൽ ബിറ്റ് അഫോർഡബിൾ ആണ് അതായത് ഒരു 160 ആ ഒരു പ്രൈസ് റേഞ്ചേ ഉള്ളൂ നമ്മുടെ ലാക്മിയുടെ ഫൗണ്ടേഷനിൽ വരുന്നുള്ളൂ അപ്പോൾ സുനീഷയുടെ ഫൗണ്ടേഷനിലും ആ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ് 181 ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും അപ്പോൾ ഞാൻ ഈ ഒരു ഫൗണ്ടേഷൻ വാങ്ങിച്ചപ്പം എൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 299 രൂപയായിരുന്നു അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ എയർ കുഷ്യൻ അതായത് മഷ്റൂം ലൈക്ക് എയർ കുഷ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതിന് സെപ്പറേറ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ മഷ്റൂം ലൈക്ക് എയർ കുഷ്യൻസ് ഇതാണ് അപ്പോൾ ഈ ഒരു കുഷ്യനും കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പിന്നെ എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സുനീഷ ഫൗണ്ടേഷൻ്റെ മെയിൻ പ്രോബ്ലം ആയിട്ട് തോന്നിയത് ഇതിൻ്റെ ആ ഒരു എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ ആ ഒരു ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് 1 ഇയർ മാത്രമേ ഉള്ളൂ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ 12 മന്ത്സ് മാത്രമേ ഉള്ളൂ പക്ഷേ ലാക്മി ആണെങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്കൊരു 4-3 വർഷം ആ ഒരു എന്താ പറയുക എക്സ്പയറി അല്ലെങ്കിൽ ആ ഒരു ഷെൽഫ് ലൈഫ് അത്രയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതെന്തുകൊണ്ടും ഒരു ഡിഫക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു പിന്നെ ഈ ഒരു ലാക്മിയുടെ ലിക്വിഡ് ഫൗണ്ടേഷൻ പെർഫെക്റ്റ് ലിക്വിഡ് ഫൗണ്ടേഷൻ ആണ് അറിയപ്പെടുന്നത് ഇത് നമുക്ക് പല വേരിയൻസിൽ അവൈലബിൾ ആണ് ഡെസ്കി സ്കിൻ ടൂണും അതുപോലെ ഫെദർ ലൈക്ക് അങ്ങനത്തെ ടെക്സ്റ്ററും കാര്യങ്ങളും നമ്മുടെ ആ ഒരു കളർ വേരിയൻ്റ് അനുസരിച്ചിട്ട് നമുക്ക് അവൈലബിൾ ആണ് സുനീഷയുടെ കേസിലും അതൊരു നല്ല കാര്യം തന്നെയാണ് ഡെസ്കി സ്കിൻ ടൂൺ ആർക്കും നോർമൽ ആയിട്ടുള്ളവർക്കും എല്ലാവർക്കും തന്നെ അവൈലബിൾ ആയിട്ടുള്ള വേരിയൻസ് അവരും ഇറക്കുന്നുണ്ട് പ്രൊഡക്ട്സ് പിന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ഫിനിഷ് ഒക്കെ നമുക്ക് തരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട് ലാക്മിയുടെ കേസിൽ അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കവറേജും ഫിനിഷും നമുക്ക് തരും നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന പിന്നെ ഗ്ലോയിങ് ആക്കും നമ്മുടെ സ്കിന്ന് പിന്നെ വൈറ്റമിൻ ഇ ഇതിൽ ഇൻക്ലൂഡഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് നോർമലി വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ സെൽസ് ഒക്കെ ഡാമേജ് ആകുന്ന ആ ഒരു സിറ്റുവേഷനിൽ സെൽ റിപ്പയറിങ് ഒക്കെ ചെയ്യുന്നതാണ് വൈറ്റമിൻ ഇയുടെ ആ ഒരു ബെനിഫിറ്റ് ആയിട്ട് പറയുന്നത് പിന്നെ നമുക്ക് ഈ ഒരു സുനീഷ ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ നോക്കുമ്പം ഇവർ കാര്യമായിട്ട് റിട്ടേൺസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ ജസ്റ്റ് എന്താ പറയുക ഒരു എയർ കുഷ്യൻ ഉണ്ട് സുനീഷ ഫൗണ്ടേഷൻ വാട്ടർ ബ്യൂട്ടി ആൻഡ് എയർ കുഷ്യൻ ക്രീം എയർ കുഷ്യൻ അല്ല സി സി ക്രീമാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് അപ്പോൾ ആ ഒരു സി സി ക്രീം എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ല ഇവിടെ ആണെങ്കിലും ജസ്റ്റ് ഔട്ട്ലൈൻ ഈ സുനീഷ വാട്ടർ ബ്യൂട്ടി എയർ കുഷ്യൻ എന്നുള്ള രീതിക്കാണ് കൊടുത്തിട്ടുള്ളത് അപ്പോൾ ലാക്മിയുടെ ഇത് വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പം ഇവർ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് ഇവരാണെങ്കിൽ നീഡ് ആയിട്ടുള്ള ഡീറ്റെയിൽ ഒന്നും കൊടുത്തിട്ടില്ല ജസ്റ്റ് ആ ഒരു എയർ കുഷ്യൻ ഇൻക്ലൂഡഡ് ആണ് ഇതിൽ സി സി ക്രീം ഉണ്ടെന്നുള്ള ആ ഒരു ഐഡിയ മാത്രമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പോൾ ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് ഇവിടെ ഒരു മിററും ഒക്കെ ഉണ്ട് ദെൻ നമുക്ക് പറയേണ്ട ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ കവർ എന്ന നിലയ്ക്ക് ഒരു പ്ലാസ്റ്റിക് ബേസ്ഡ് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്താ പറയുക ഡയറക്റ്റ്ലി ഈ ഒരു മിററിലേക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പിന്നെ ഇവിടെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് പിന്നെ ഇവിടെ കുറച്ച് ഡോട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളിലിരിക്കുന്നത് അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എടുത്ത് കാണിക്കാം ആ ഒരു എയർ കുഷ്യൻ വെച്ചിട്ട് അപ്പോൾ നമ്മൾ എടുക്കുമ്പം ഈ ഒരു രീതിക്കാണ് കേട്ടോ വരുന്നത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കാണിക്കാം കണ്ടോ നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വളരെ ഈസിയാണ് അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു ഔട്ടർ വേസ് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഒരു ബീജ് കോമ്പിനേഷൻ ആണ് കേട്ടോ എൻ്റെ സ്കിൻ ടൂണിനനുസരിച്ചിട്ടുള്ള അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് പെട്ടെന്ന് നല്ലൊരു കവറേജ് കിട്ടും അപ്പോൾ ഈ ഒരു എയർ കുഷ്യൻ നമ്മൾ കുറച്ചൊന്ന് വെറ്റ് ചെയ്യുകയാണെങ്കിൽ അതായത് വാട്ടറിൽ മുക്കി വെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കവറേജ് കിട്ടും അല്ലാതെ പെട്ടെന്ന് ഡ്രൈ ഫേസിലൊക്കെ പോയി അപ്ലൈ ചെയ്യുമ്പം പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു കേക്കി ഫീല് ഇങ്ങനെ പറ്റി ഉണങ്ങിയിരിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് ഫേസിൽ കിട്ടും അത് ഈ ലാക്മിയുടെ കേസിൽ അത് തന്നെയാണ് കേട്ടോ വലിയ ചേഞ്ചും കാര്യങ്ങളൊന്നും വരുന്നില്ല അപ്പോൾ ലാക്മിയുടെ ആ ഒരു കവറേജ് നമുക്ക് നോക്കാം ജസ്റ്റ് ഞാൻ നമുക്ക് ഒരു ഔട്ട്ലൈൻ എന്ന നിലയ്ക്കാണ് കാണിച്ചു തരുന്നത് കുറച്ചുള്ള അപ്ലൈ ചെയ്യുന്നുള്ളൂ അപ്പോൾ ആ ഒരു പെർഫെക്റ്റ് ലിക്വിഡ് ഫൗണ്ടേഷനും ഈ ഒരു സുനീഷയും അപ്ലൈ ചെയ്യുമ്പം എനിക്ക് കൂടുതലൊരു എന്താ പറയുക കവറേജ് കിട്ടുന്നതായിട്ട് തോന്നിയത് സുനീഷ ഫൗണ്ടേഷനിലാണ് കേട്ടോ കുറച്ചുകൂടി ഒരു എക്സ്ട്രാ ഗ്ലോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പക്ഷേ ലാക്മിയുടെ അത്രത്തോളം ഒരു എക്സ്ട്രാ ഗ്ലോ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള ഏറെക്കുറെ കുറച്ചൊരു കമ്പാരിസൺ നടത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത് പിന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവർ ബാക്കിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം വൈറ്റമിൻ ഇ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു ഇവർ എന്താ പറയുക ഓയിൽ ഫ്രീ എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഗ്ലോയിങ്ങും ഫെദർ ലൈക്ക് ഫിനിഷ് ഒക്കെ നൽകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓക്കെ ഒരു ആവറേജ് ഫെദർ ലൈക്ക് ഫിനിഷ് ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും എന്നാൽ ഒരുപാട് ഫെദർ ലൈക്ക് ഫിനിഷ് ഒന്നും നമുക്ക് പ്രൊവൈഡ് ചെയ്യല്ല നമ്മുടെ സ്കിന്നുമായിട്ട് പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ കറക്റ്റ് ആണ് കേട്ടോ
അപ്പോൾ നമ്മൾ ബിഫോർ യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് ഷെയ്ക്ക് വെല്ല് ചെയ്യണം, അതിനുശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ എന്ത് ഫൗണ്ടേഷൻ ആണെങ്കിലും നമ്മൾ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, ഫേസ് വാഷ് ഇട്ട് ക്ലെൻസ് ചെയ്യുക, അതിനുശേഷം മോയിസ്ചറൈസ് ഇടുക, ദെൻ നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, അതിനുശേഷം വേണം നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ മോയിസ്ചറൈസറും ആ ഒരു ക്ലെൻസിങ്ങും എഫക്റ്റ് ഒക്കെ കൊണ്ടിട്ട് നമ്മുടെ സ്കിന്നിൽ കുറച്ചൊരു ഹൈഡ്രേറ്റഡ് ഫോമിൽ നമ്മുടെ സ്കിന്നിൽ കുറച്ച് മോയിസ്റ്റ് ആവും. ആ ഒരു സിറ്റുവേഷനിൽ ഇടുമ്പോൾ നമുക്ക് ആ ഒരു കേക്കി ഫീല് ഇല്ലാതാവും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കോട്ടിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ബേസ്ഡ് ഒരു കോട്ടിംഗ് ആണ് വരുന്നത്. അത്യാവശ്യം ഒരു ക്വാളിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു സുനീഷയുടെ കേസിൽ. പിന്നെ മിററൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. 299 രൂപയുടെ പ്രൊഡക്റ്റ് ആകുമ്പോൾ ആ ഒരു ഡീസൻറ്റ് പാക്കിങ്, അതിൽ അവർ കുറച്ച് ഒരു നീതി പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ലാക്മിയുടെ ജസ്റ്റ് ഒരു 150-160 rupees അല്ലേ ഉള്ളൂ, അതിൻ്റെതായ ഒരു ഗ്ലാസ് ബോട്ടിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഔട്ട് ഓഫ് വൈസ് ലുക്ക് നോക്കുമ്പം രണ്ടും നല്ലൊരു സ്റ്റാൻഡേർഡ് പാക്കിങ് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് ഡിഫക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ 1 year ഉള്ളെന്ന്. അതായത് 1 year തരുന്നതെന്ന് വെച്ചാൽ ഒരു നല്ല സുഖമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ 299 രൂപ ഒരു 300 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങും, ഒരു 1.5 അല്ലെങ്കിൽ ഒരു 2 വർഷം എങ്കിലും മിനിമം എങ്കിലും, സോറി മിനിമം അല്ല മാക്സിമം എങ്കിലും അവർ ആ ഒരു ഷെൽഫ് ലൈഫ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഫിറ്റ് മീ ഒക്കെ നോക്കുകയാണെങ്കിലും ഒരു 3-4 വർഷം അതിനും ഈ ഒരു സെയിം പ്രൈസ് റേഞ്ച് ആണ് വരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പറയേണ്ട കാര്യം ഡിഫക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. അതായത് നമ്മുടെ ആ ഒരു ഫേസിന് ആപ്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റി നമ്മൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു കേക്കി ഫീല് ഈ ഒരു സുനീഷയിലും ഈ ഒരു ലാക്മിയിലും എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സുനീഷ ഫൗണ്ടേഷൻ കുറേ നേരം കൂടെ എനിക്ക് എന്താ പറയുക നമ്മുടെ ഫേസിൽ നിലനിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കമ്പയർ ടു ലാക്മി വെച്ച് നോക്കിയപ്പം. ലാക്മിയുടെ മേ ബി ലിക്വിഡ് ഫൗണ്ടേഷൻ ആ ഒരു നോർമൽ ഫൗണ്ടേഷൻ ആയതുകൊണ്ടായിരിക്കും അത്രയും ഒരു സ്റ്റേബിൾ ആയിട്ട് നമ്മുടെ ഫേസിൽ നിൽക്കാത്തത്. അപ്പോൾ സുനീഷ ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ നല്ലൊരു വൈറ്റനിങ് ഗ്ലോയിങ് എഫക്റ്റ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സുനീഷ ഫൗണ്ടേഷൻ പ്ലസ് നമ്മുടെ ആ ഒരു കോമ്പാക്ട് പൗഡർ ഒക്കെ ഇട്ട് ബ്ലഷ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് നല്ലൊരു റിഫ്രഷ് ലുക്ക് നമ്മുടെ ഫേസിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഗ്ലോയിങ് ലുക്ക് നമുക്ക് നാച്ചുറലി ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഒരു മേക്കപ്പ് ഇട്ട ഒരു ഫീൽ എനിക്ക് അറിയാത്ത വിധം ഉള്ള ഒരു ലുക്കാണ് എനിക്ക് ഈ ഒരു സുനീഷ ഫൗണ്ടേഷൻ ഇടുമ്പോൾ കിട്ടുന്നത്. അതെനിക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് ആകെപ്പാടെ പറയാനുള്ള ഡിഫക്റ്റ് ആ ഒരു ഇയറിൻ്റെ കാര്യമാണ്. പിന്നെ ഇവർ ബാക്ക് സൈഡിലൊന്നും ഇൻഗ്രീഡിയൻസും ഡീറ്റെയിലൊന്നും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ആ ഒരു സുനീഷ ഫൗണ്ടേഷൻ എയർ കുഷൻ ഇൻക്ലൂഡഡ് ആണെന്നൊക്കെയാണ്. പക്ഷേ ലാക്മിയുടെ കാര്യത്തിൽ അവർ ആ ഒരു കാര്യത്തിൽ അവർ ഒരു എന്താ പറയുക നീതി പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ട് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്ക് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രൈസ് ആണെങ്കിലും രണ്ടും വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പം കുഴപ്പമില്ല. ഇത് നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക ഹൈ കോസ്റ്റ് ആണ്, പക്ഷേ ആ ഒരു ഹൈ കോസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു ലുക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ഷെൽഫ് ലൈഫിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ഡിഫക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ട ഏറെക്കുറെ ഞാൻ എല്ലാം തന്നെ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷെൽഫ് ലൈഫും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിക്വിഡ് ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആ ഒരു കവറേജും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോർമൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആകുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട്. പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആക്ച്വലി ഇത് ശരിക്കും വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല കേട്ടോ. നമ്മുടെ ഫേസൊക്കെ ഒന്ന് വാഷ് ഓഫ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒലിച്ച് വരുന്ന രീതിക്ക് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല. അതവർ എന്താ എന്ത് രീതിയിൽ എന്ത് മീൻ ചെയ്തിട്ടാണ് കൊടുത്തതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല. അപ്പോൾ ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഫേസിൽ വാട്ടർക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും ഒരുപാടൊന്ന് ഈ ലാക്മി വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പം ഒലിച്ചു പോകുന്ന ആ ഒരു എഫക്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം നോർമൽ കുറച്ചൊരു വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സുനീഷ ഫൗണ്ടേഷൻ വേഴ്സ് ലാക്മിയുടെ കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ. അപ്പോൾ എല്ലാ സ്കിൻ ടൂണുകാർക്കും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന് നോക്കിയിട്ട് വാങ്ങാം. ആ ഒരു പ്രൈസും അതുപോലെ തന്നെ ആ ഷെൽഫ് ലൈഫും ആ ഒരു കവറേജും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു രണ്ട് പ്രൊഡക്റ്റും കൂടെ കമ്പാരിസൺ ചെയ്തപ്പം എനിക്ക് പേഴ്സണലി അല്ലെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്തപ്പം എനിക്ക് ഹോണസ്റ്റ്ലി തോന്നിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്നും ഇൻഫോർമേറ്റീവ് ആയെന്നും ഇഷ്ടപ്പെട്ടെന്നും വിശ്വസിക്കുന്നു. ഇനി ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. സോ പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ ആൻഡ് കീപ് സപ്പോർട്ടിംഗ് മീ. താങ്ക് യു.